ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നതാണ് സ്നോ സ്റ്റോണിൻ്റെ അകത്ത്. അപ്പോൾ ആക്ച്വലി നമ്മൾ സ്നോ സ്റ്റോണിൻ്റെ അകത്ത് നമ്മൾ ഫോണൊന്നും അങ്ങനെ യൂസ് ചെയ്യില്ല, അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. ഇതിന് പറ്റുന്ന സംഭവങ്ങളൊക്കെ ഞാൻ എടുത്തു. നമ്മുടെ കയ്യിലായിട്ട് ഫോൺ അച്ഛൻ്റെ കയ്യിലായിരുന്നു. ഫോണിൻ്റെ കയ്യിൽ ഫോണിരുന്നപ്പോഴാണ് വീട്ടിൽ വന്നിറങ്ങിയതാണ്. അപ്പോൾ ജസ്റ്റ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണാൻ ഇതിനകത്ത് നിരഞ്ജനും അമ്മയാണ് ഇപ്പോൾ പോയത് കേട്ടോ. അതിൽ ഈ ഒരു റൈഡിൽ ഞാൻ കയറിയത്. ഇതിപ്പോൾ സ്നോ സ്റ്റോമിൻ്റെ അകത്ത് ഉള്ളൊരു റൈഡാണിത്. പിന്നെ സ്ലൈഡെന്ന് തന്നെ പറയും. അപ്പം ഞാൻ ജസ്റ്റ് അത് കാണിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ പരിപാടിയായിട്ട് ഞാൻ വീഡിയോസൊന്നും എടുക്കില്ലായിരുന്നതാണ്. പറ്റുന്ന പോലെ മാത്രം എടുത്താണ് ബാക്കിയുള്ള അപ്പം ജസ്റ്റ് ഇതെന്ന് പറയുകയാണെങ്കിൽ ഇതിനകത്ത് നിരഞ്ജനാണ് എനിക്ക് കാണാൻ പറ്റുക. റെഡ് കളറിൽ ഈ വരുന്ന റെഡ് കളറിൽ ഇരിക്കുന്നതാണ് നിരഞ്ജൻ. ഇതെന്ന് പറയുന്നത് ടയറിൻ്റെ ആയിട്ട് വരുന്ന ഇത് നല്ല സുഖമാണ്. ആക്ച്വലി ഞങ്ങൾ ഇതിനകത്ത് 2 തവണ കയറിയിരുന്നു. 2 തവണ ഞാനും തിരിഞ്ഞും കയറി, അമ്മ അച്ഛനും കയറിയിരുന്നു. ആദ്യം നിർജ്ജനം അമ്മ കയറിയത്, ഇനി ഞാൻ അച്ഛനും കയറിയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും നിർജ്ജനം ഞാനും കൂടി കയറാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് നിർജ്ജൻ കയറി, ബട്ട് എനിക്ക് കയറാൻ സാധിക്കില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ അടുത്ത വട്ടമാണ് ഇത് കഴിഞ്ഞ് ഇത് ഇറങ്ങി. അന്നാണ് അടുത്ത റൗണ്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഇതെന്ന് പറയുന്നത് നല്ല രസമാണ്. ഭയങ്കര രസമാണെങ്കിൽ കുറച്ച് സ്പീഡിലാവും. ശരി, ഒത്തിരി സ്പീഡിൽ തന്നെ കിടന്ന് അതിനുശേഷം നിൽക്കും. നല്ല സൂപ്പറാണ്. പിന്നെ ഇഗ്ലു ആണ്. ഓക്കെ, ഇഗ്ലു എന്ന് പറയുന്നത് ഇഗ്ലുവിൻ്റെ അത് ചൂടാണ്. അത് ഭയങ്കര ചൂടല്ല, ഇച്ചിരി ചൂട്. പിന്നെ മഞ്ഞുണ്ട് കേട്ടോ, ഉരുട്ടി കളിക്കാനായിട്ട് മഞ്ഞുണ്ട്. ഞാൻ പറഞ്ഞില്ല അടുത്ത റൗണ്ടിലാണ് ഞാൻ കയറിയത്. അതാണ് ഇതൊരു വീഡിയോയിൽ മിസ്റ്റേക്ക് അടിക്കാൻ. ഇത് കഴിഞ്ഞിട്ടായിരുന്നു ഞങ്ങൾ ഇഗ്ലൂവിൽ കയറി കേട്ടോ. സോറി. ഇതിനകത്ത് ഞാനുണ്ട്. എന്നിട്ടാണ് ഇതിനകത്ത് പോന്തെങ്ങാണ്ടാണ് ഞാൻ പോയതെങ്ങാണ്ടാണ് അതാണ് ഞാൻ. ഓക്കെ, പിന്നെ ഇവിടെ ഡിസ്കോ ഡാൻസ് ഉണ്ടായിരുന്നു. അത് അങ്ങനെയായിരുന്നു. പിന്നെ അധികമായിട്ടൊന്നും ഇങ്ങനെ ഞങ്ങൾ ഡാൻസ് കളിക്കാൻ കയറിയിട്ടില്ല. പെട്ടെന്ന് തന്നെ സംഭവം തീർന്നു പോയിട്ടോ. പാട്ട് പെട്ടെന്ന് തന്നെ നിന്ന് പോയി, തീർന്നു എന്ന് തന്നെ പറയാം. ഇനി ഇഗ്ലു ഉണ്ടായി അവിടെ. പിന്നെ ഞങ്ങൾ അവിടെ മാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊന്നും എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞല്ലോ. കാരണം ഫോൺ എടുക്കണമെങ്കിൽ തന്നെ കയ്യിൽ ഗ്ലൗസും ഇടണം, അല്ലാണ്ട് ഫോണിൽ തൊടാൻ പറ്റില്ല, സ്ലിമ്മായി പോവും. ഓക്കെ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ താങ്ക് യു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അതിൻ്റെ പാർട്ട് 3 വരും.